ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഞാൻ മുമ്പ് ചെയ്ത കാറ്, ജീപ്പ്, ടൂ വീലറുകൾ മുതലായവയുടെ ടയറിൻ്റെ മെയിൻ്റനൻസിനെ കുറിച്ചുള്ള ആ വീഡിയോൻ്റെ കണ്ടിന്യൂഷൻ തന്നെയാണ്. കാരണം അന്ന് തന്നെ ആ വീഡിയോ വളരെയധികം ലെങ്തിയായി, അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റാതെ വന്നു. അതുകൊണ്ടാണ് ഇത് പാർട്ട് 2 ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. കാറിൻ്റെ ടയറുകളെ കുറിച്ച് പറയുമ്പോൾ സ്റ്റെപ്പിനി അതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. കാരണം നമ്മൾ എവിടെയെങ്കിലും ബ്രേക്ക് ഡൗൺ ആകുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ ആണ് അത് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും കണ്ടീഷനിൽ ഇരിക്കേണ്ടതും നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ എപ്പോഴും സ്റ്റെപ്പിനി നമ്മൾ കണ്ടീഷനിലാണോ ചെക്ക് ചെയ്യുകയും അത് മെയിൻറ്റെയിൻ ചെയ്യുകയും വേണം. ഇതാണ് ഒരു കാറിൻ്റെ ബൂട്ട് സ്പേസ്. അപ്പോൾ ഇതിനകത്ത് ഈ കാണുന്നതാണ് അതിൻ്റെ ടൂൾ കിറ്റ്, വീൽ സ്പാനറും എല്ലാം. പിന്നെ ഇതിൻ്റെ അടിയിലാണ് സ്റ്റെപ്പിനി ഇരിക്കുന്നത്. ഇതാണ് നമ്മൾ സ്റ്റെപ്പിനി. ഇവിടെയാണ് ജാക്കി ഇരിക്കുന്നത്. പല കാറുകൾക്കും പല സ്ഥലത്തായിരിക്കും, ചിലർക്ക് ഇവിടെ ആയിരിക്കും. പിന്നെ ഈ ടയറിനൊരു വ്യത്യാസമുള്ളത്, ഇതിന് ഈ കാറിൻ്റെ ബാക്കി 4 വീലുകളും അലോയ് വീലാണ്. ഇത് മെറ്റൽ റിമ്മാണ്, മെറ്റലിൻ്റെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് സൈസും ചെറുതാണ്, വിഡ്ത്തും, അതായത് ടയർ പ്രൊഫൈൽ എന്ന് പറയും. അതായത് ഒരു ടയറിൻ്റെ വിഡ്ത്തും ഹൈറ്റും വീലിൻ്റെ റേഡിയസും ഇങ്ങനെയുള്ള അതാണ് ടയർ പ്രൊഫൈലിൽ വരുന്നത്. അപ്പോൾ ഈ ടയർ ചെറുതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ സ്പീഡ് കമ്പനി ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ട, ഈ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് മാക്സിമം 80 km/h ആണ് ഇത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ടയറുകളെല്ലാം 15 ഇഞ്ച് അലോയാണ്, ഇത് 14 ഇഞ്ച് സ്റ്റീൽ വീലാണ്. അപ്പോൾ അത് മറ്റേത് നോക്കി അറിയാൻ പറ്റും. ഇത് കണ്ടോ, ഈ വീല് 15 ഇഞ്ച് വലിയ വീലാണ്, വിഡ്ത്ത് കൂടുതലാണ്, പ്രൊഫൈലെല്ലാം വ്യത്യാസമുണ്ട്. അതേസമയം സ്റ്റെപ്പിനിലേക്ക് വരുമ്പോൾ അത് കമ്പാരിറ്റീവ്ലി ചെറുതാണ്. അപ്പോൾ സാധാരണ എല്ലാവരും സ്റ്റെപ്പിനെ ഇഗ്നോർ ചെയ്യും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും യൂസ് ഇല്ല എന്നുള്ളൊരു ഫീലിങ്ങിൽ. പക്ഷെ അങ്ങനെയല്ല, അത്യാവശ്യം വരുമ്പോൾ ഇതേ ഉപകരിക്കൂ. അത് എസ്പെഷ്യലി നമ്മൾ റിമോട്ട് ഏരിയയിലോ അല്ലെങ്കിൽ നമുക്കൊരു ടയർ റിപ്പയർ ഫെസിലിറ്റി ഇല്ലാത്ത സ്ഥലത്ത്. പിന്നെ ഈ സ്റ്റെപ്പിനികളുടെ ഇത് പണ്ടൊക്കെ ഇങ്ങനെ ഡിഫറെൻറ്റ് സൈസിൽ വന്നിരുന്നില്ല. ഇപ്പോഴായിട്ടാണ് ഇങ്ങനെ സ്റ്റെപ്പിനി ചെറുതായിട്ട് വരുന്നത്. ഞാനതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പം പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലർ പറയണു ഇത് കോസ്റ്റ് സേവ് ചെയ്യാനാണ്, ചിലർ പറയണു സ്പേസ് സേവ് ചെയ്യാനാണ്. രണ്ടാണെങ്കിലും സ്റ്റെപ്പിനി കണ്ടീഷനിലിരിക്കണം. പിന്നെ ഇങ്ങനെ ചെറിയ സ്റ്റെപ്പിനികളാണെങ്കിൽ അത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഈ മാറ്റിയിട്ടതിന് ശേഷം അടുത്ത ഒരു ടയർ റിപ്പയർ ഫെസിലിറ്റി എത്തണ വരെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതുപോലെ സ്പീഡും മറ്റേ ടയറിൽ പോണ പോലെ പോകരുത്. ഈ ടയർ റീപ്ലേസ് ചെയ്ത് കഴിയുമ്പം ഈ 80 km മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കണം. അതാണ് അതിൻ്റെ ഉത്തമമായിട്ടുള്ള സ്പീഡെന്ന് കമ്പനി തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്നിയുടെ എയറിൻ്റെ പ്രഷർ നമുക്ക് അറിയണമെങ്കിൽ ഇങ്ങനെ കൈവച്ച് നോക്കിയാൽ നമുക്ക് ഒരുവിധം മനസ്സിലാവും. പക്ഷേ ചെറിയ വേരിയേഷൻ ഒന്നും മനസ്സിലാവില്ല. അതറിയണമെങ്കിൽ നമ്മൾ പ്രഷർ ഗേജ് വെച്ച് തന്നെ നോക്കണം. എന്നാലും നമ്മുടെ കയ്യിൽ പ്രഷർ ഗേജ് ഉണ്ടെങ്കിൽ അത് വെച്ച് നോക്കാം. അല്ലെങ്കിൽ നമ്മൾ പമ്പിലൊക്കെ ചെക്ക് ചെയ്യാൻ പോകുമ്പോൾ ഈ സ്റ്റെപ്പിനെയും കൂടി നോക്കണം. പിന്നെ ഈ സ്റ്റെപ്പിനിക്കകത്തും നമ്മൾ നൈട്രജൻ ഫില്ല് ചെയ്യണതാണ് നല്ലത്. കാര്യം വെച്ചാൽ കൂടുതൽ നേരം ഇത് ഇരിക്കും. പിന്നെ സ്റ്റെപ്പിനിക്കകത്ത് പൊതുവേ ടയറിൻ്റെ ആൾക്കാർ ഒരു 2-3 PSI കൂടുതലടിക്കും. കാര്യം വെച്ചാൽ ഇത് യൂസ് ചെയ്യാതിരിക്കണതുകൊണ്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യണത്. പിന്നെ നൈട്രജൻ എല്ലാ വീലുകളിലും നിറയ്ക്കണതിന് മറ്റൊരു ഗുണം കൂടി കണ്ടിരിക്കുന്നത്, ഈ എയർ ചൂടാവണ പോലെ നൈട്രജൻ ചൂടാവത്തുകൊണ്ട് ഈ ടയറിന് ചൂട് കുറവായിരിക്കും, എസ്പെഷ്യലി ലോങ് റണ്ണിലൊക്കെ പോകുമ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മുടെ ടയറിൻ്റെ വെയർ ആൻഡ് ടയർ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അതും നമ്മുടെ ടയർ ലൈഫ് നന്നാക്കാനും നിലനിർത്താനും നല്ലൊരു കാരണമാണ്. അതുപോലെ തന്നെ നമ്മൾ പഴയ ടയർ മാറ്റി പുതിയതിടുമ്പോൾ, റീപ്ലേസ് ചെയ്യുമ്പോൾ, നമ്മൾ ഈ കമ്പനി ഈ കാറിന് ഏത് സ്പെസിഫിക്കേഷനുള്ള ടയറാണോ പറയുന്നത് ആ ടയർ തന്നെ വാങ്ങിച്ചിടാൻ ശ്രദ്ധിക്കണം. കാരണം അതാണ് ഈ കാറിന് സൂട്ടബിളായിട്ടുള്ള ടയർ. ഇപ്പോൾ ഇത് കമ്പനി ഇട്ടിരിക്കുന്ന ടയറാണ്. ഇതിപ്പോൾ നമുക്കിവിടെ നോക്കി അറിയാം ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ. ഇത് ടയർ പ്രൊഫൈൽ എന്ന് പറയും. ഇതുണ്ട് 185, 65, R15, അത് കഴിഞ്ഞിട്ട് 88T എന്ന് പറഞ്ഞിട്ട് വേറെ നമ്പറുണ്ട്. ഈ 185 എന്ന് പറയുന്നതാണ് ടയറിൻ്റെ ഈ വിഡ്ത്ത്. അതുപോലെ 65 എന്ന് പറയുന്നതാണ് ടയറിൻ്റെ ഈ ഹൈറ്റ്. അതുപോലെ
R15 എന്ന് പറഞ്ഞാൽ ടയറിൻ്റെ ഇന്നർ റേഡിയസാണ്, ഇവിടം മുതൽ ഇവിടം വരെയുള്ള റേഡിയസാണ്. പിന്നെ ഈ 88T എന്ന് പറയണത് ഈ ടയറിൻ്റെ ലോഡ് ക്യാരിയിങ് കപ്പാസിറ്റി അറ്റ് എ സെർട്ടൺ ലെവൽ ഓഫ് സ്പീഡാണ്. അതായത് ഇത്ര കിലോമീറ്ററിൽ സ്പീഡിൽ ഇത്ര വെയിറ്റ് ഈ ടയറിന് താങ്ങാൻ പറ്റും. അപ്പോൾ ഈ 88ൻ്റെ ആ നമ്പറും കൂടി നോക്കണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അത് കുറവ് കാര്യങ്ങൾ എടുത്തിട്ട് വില കുറവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതും കൂടി നോക്കിയിട്ട് വേണം നമ്മുടെ അടുത്ത് വില പറയുമ്പോൾ നമ്മൾ ടയർ വാങ്ങിക്കാനായിട്ട് ഉദ്ദേശിക്കേണ്ടത്. പിന്നെ മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം ടയറിൻ്റെ ഇയർ ഓഫ് മാനുഫാക്ചറാണ്. കാരണം അത് ഈ ടയറിൻ്റെ പഴക്കത്തെ സൂചിപ്പിക്കുന്നു. ഇത് കണ്ടോ, ഇവിടെ 17 എന്നാണല്ലോ, ഇത് 2017 ഉണ്ടാക്കിയ ടയറാണ്. ഈ വെഹിക്കിൾ 2018 ജാനുവരിയിൽ ഡെലിവറി എടുത്താണ്. അപ്പോൾ അതിന് മുമ്പ് 17 മാനുഫാക്ചർ ചെയ്തായിരിക്കാനാണ് വഴി. പിന്നെ അതുകൊണ്ട് ടയറും 17 ആയത്. അപ്പോൾ ഈ പഴക്കം കാണുമ്പോൾ അറിയാം, ഇപ്പോൾ 2018 മോഡലിന് 2019 20 ഒരു ടയർ മാറിയിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ അത് ഓടി തീർന്നായിരിക്കണം, അല്ലെങ്കിൽ വേറൊരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ട് മാറ്റിയതായിരിക്കണം. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറ്റും. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് മേടിക്കുകയാണെങ്കിലും ഈ ഇയർ എപ്പോഴും നോക്കണം. കാര്യം ചിലപ്പോൾ വളരെ പഴയ ടയറായിരിക്കും ഈ സെക്കൻഡ് ഹാൻഡ് കടയിലൊക്കെ ഇരിക്കുന്നത്. ഈ 2 വീഡിയോയിലും പറയുന്ന പല കാര്യങ്ങളും ബൈക്കിനും സ്കൂട്ടറിനും ബാധകമാണ്. ആ കാര്യങ്ങൾ അതിൻ്റെ ഉടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത് 2 വീലേ ഉള്ളൂ. എന്തെങ്കിലും കാരണം കൊണ്ട് സ്കിഡ് ചെയ്താൽ വളരെ വലിയ ആക്സിഡൻ്റ് ആയിരിക്കും അതിന് ഉണ്ടാവുക. അതുപോലെ തന്നെ ടയറിന് ത്രെഡ് തേഞ്ഞ് കഴിഞ്ഞാൽ പല 2 വീലേഴ്സും കണ്ടിട്ടുണ്ട്, അതിങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കും. അപ്പം ഒരു വീലിൻ്റെ മോശമാണെങ്കിൽ പോലും വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബ്രേക്കിങ്ങും എല്ലാം വ്യത്യാസമായിരിക്കും. നമ്മൾ ചിലപ്പം ഫ്രണ്ടിലെ ടയറാണ് ത്രെഡ് തീർന്നതെങ്കിൽ പെട്ടെന്ന് ഫ്രണ്ട് ബ്രേക്ക് ആഞ്ഞു പിടിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ സ്കിഡ് ചെയ്യും. അല്ലെങ്കിൽ ബാക്കിലെ വീലാണെങ്കിലും ത്രെഡ് മുഴുവൻ പോയിട്ടുണ്ടെങ്കിൽ ബ്രേക്ക് പിടിക്കുമ്പോൾ ചിലപ്പോൾ സ്കിഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പ്രഷറും കറക്റ്റായിരിക്കണം. ഓവർ പ്രഷർ 2 വീലറിന് അടിച്ചാലും ഇതേപോലെ സ്കിഡ് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ സാധ്യതയുണ്ട്. കുറവടിച്ചാൽ പിക്കപ്പ് കുറയും എന്നൊക്കെ ഉള്ളൂ. ചിലപ്പോൾ ഒരു വോബിളിങ് പോലെ വരും 2 വീലിൽ ബാലൻസ് ചെയ്ത് പോകണോണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബാക്കി പറഞ്ഞ നൈട്രജൻ പറ്റുമെങ്കിൽ അതടിക്കുക. അപ്പോൾ കൂടുതൽ നാൾ നിൽക്കും. എയർ ചെക്ക് ചെയ്യണ ഫ്രീക്വൻസി കുറയ്ക്കാൻ പറ്റും. 2 വീലറുകളുടെ കാര്യത്തിലും കമ്പനി എന്ത് സ്പെസിഫിക്കേഷനാണോ പറയണേ അത് തന്നെ യൂസ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഇഷ്ടാനുസരണം ടയറുകൾ മാറ്റി ഉപയോഗിച്ചാൽ വളരെ വലിയ ആക്സിഡൻറ്റുകൾക്കും സ്കിഡിങ്ങിനും പല പല പ്രശ്നങ്ങൾക്കും സാധ്യത വരും. അതിൻ്റെ പെർഫോമൻസിനെയും എല്ലാം അത് ബാധിക്കും. കമ്പനി പറയുന്ന ടയർ അല്ലെങ്കിൽ അതിന് പവർ കുറയും, ചിലപ്പോൾ മൈലേജ് കുറയും. എന്ന് വെച്ചാൽ ഫ്രിക്ഷൻ കൂടിക്കഴിഞ്ഞാൽ, അതേസമയം ഫ്രിക്ഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ സ്കിഡ് ചെയ്ത് വീഴും. അതുപോലെ ചില ടയറുകൾ വളരെയധികം കേർവ്ഡ് ആയിട്ടുള്ള ടയറുകളുണ്ട് എഡ്ജുകളിൽ, അതിന് ചിലത് കുറവുള്ളതുണ്ട്. അത് ഓരോ പർപ്പസിനും, ഇപ്പോൾ സ്പോർട്സ് ബൈക്കുകൾക്ക് ഉപയോഗിക്കണമല്ല, സാധാ ബൈക്കിന് ഉപയോഗിക്കണേ, അതല്ല വേറെ ചില സ്കൂട്ടറുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കണേ. ചില കാറുകളുടെയും ജീപ്പുകളുടെയും ടയറുകൾ പുറത്തോട്ട് വളരെയധികം തള്ളി പ്രൊജക്റ്റഡായിട്ട് നിൽക്കുന്നത് നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും. അത് ഒറിജിനൽ മാനുഫാക്ചറുടെ സ്പെസിഫിക്കേഷനോ ഡിസൈനോ അല്ല. വാഹനം വാങ്ങിച്ചതിന് ശേഷം ഓണർ തന്നെ അത് ഇങ്ങനെ പ്രൊജക്റ്റഡായി ചെയ്യുന്നതാണ്. അത് 2 വിധത്തിൽ ചെയ്യാം. ഒന്നല്ലെങ്കിൽ വീതി കൂടിയ വീലും അതിന് പറ്റിയ ടയറും ഇടുകയോ, അല്ലെങ്കിൽ സ്പേസർ എന്ന ഒരു പാർട്ട് ഇതിൻ്റെ ഇടയിൽ ഫിക്സ് ചെയ്തിട്ട് അതിന്മേൽ വീല് ഫിക്സ് ചെയ്യുകയോ ചെയ്തിട്ടാണ് അങ്ങനെ പുറത്തോട്ട് ടയർ എക്സ്റ്റെൻഡ് ചെയ്ത് നിർത്തുന്നത്. ഇത് വണ്ടിയുടെ പെർഫോമൻസിനെ ബാധിക്കാനും സാധ്യതയുണ്ട്. ഫ്രിക്ഷൻ കൂടുതൽ കാരണം അത് മൈലേജ് കുറയാനും അതുപോലെ തന്നെ പിക്കപ്പ് കുറയാനും സാധ്യതയുണ്ട്. ഒരു പക്ഷേ റാലികളിലും റേസുകളിലും മറ്റും ഇങ്ങനത്തെ ടയറുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അത് ഉപയോഗിക്കുന്നത് അതിൻ്റെ സ്പെസിഫൈഡ് ആയിട്ടുള്ള ഏരിയയിലും അതുപോലെ തന്നെ വണ്ടിയുടെ പവറൊക്കെ കൂട്ടി എൻഹാൻസ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടാണ് അങ്ങനത്തെ ഓൾട്ടറേഷനുള്ള വണ്ടികളൊക്കെ യൂസ് ചെയ്യണത്. നമ്മൾ സാധാരണ റോട്ടിൽ കോമൺ പർപ്പസിന് വേണ്ടിയിട്ടുള്ള യൂസേജിനല്ല അവരത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു ദൂഷ്യം, നമ്മുടെ ടയർ കൂടുതൽ തള്ളി നിൽക്കണോണ്ട് വീലാർച്ച് വന്ന് ടയറുമ്മ വരഞ്ഞ് ടയർ ഡാമേജ് ആവുകയും അതുപോലെ തന്നെ വളവുകളൊക്കെ ഷാർപ്പായിട്ട് എടുക്കുമ്പോൾ ടയർ കൊണ്ട് വീലാർച്ച് കേടുവരിക, അല്ലെങ്കിൽ വണ്ടി തിരിക്കുമ്പോൾ ഉള്ളിലെ മഡ് ഗാർഡിൻ്റെ ഉള്ളിലത്തെ പാർട്സിൽ
ടയർ കൊണ്ടിട്ട് ഡാമേജ് വരികയോ ഒക്കെ ചെയ്യാം. ഇത് കൂടുതലും സംഭവിക്കുന്നത് കാറുകളിലാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീലാർച്ചും ടയറും തമ്മിലുള്ള ഗ്യാപ്പ് വളരെ കുറവായിരിക്കും. ജീപ്പുകളിലും അതുപോലെ 4 വീൽ ഡ്രൈവ് ഉള്ളതിനൊക്കെ വളരെ കൂടുതലായിരിക്കും. അവിടെ ഇത്രയും പ്രകടമായിട്ടുള്ള പ്രോബ്ലം കണ്ടിട്ടില്ല. പിന്നെ കാറുകളിൽ നല്ല വെയിറ്റിൽ 4-5 പേരൊന്ന് ട്രാവൽ ചെയ്യുമ്പോഴും ഈ പ്രോബ്ലം ഉണ്ടാവും. അല്ലെങ്കിൽ ഗട്ടർ ആടുമ്പോൾ ഹമ്പി ആടുമ്പോഴൊക്കെയാണ് ഇത് കൂടുതലും ഇങ്ങനെ സംഭവിക്കുക. ഈ കാണുന്നതാണ് ഒരു ടയർ പഞ്ചർ കിറ്റിലെ ഐറ്റംസ്. ഇതിൽ ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഇതാണ് ഒരു 2 ടണ്ണിൻ്റെ ജാക്കിയാണ്. അതിൻ്റെ ജാക്കി ലിവറാണിത് ലിഫ്റ്റ് ചെയ്യാനായിട്ട്. ഇതാണ് ഇലക്ട്രിക് എയർ കംപ്രസർ. ഇതിനകത്ത് സ്വിച്ച് ഉണ്ട്, ഓൺ ഓഫ് ആകുന്ന. പിന്നെ ഇതൊരു ഗേജാണ്, പ്രഷർ ഗേജ്, എത്ര PSI ആണ് കയറണമെന്നുള്ളത് കാണിക്കാൻ. ഇവിടെ ലൈറ്റ് ഉണ്ട് അത്യാവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട്. ഇനി ഈ എയർ കംപ്രസറിലേക്കുള്ള പവർ എടുക്കാനായിട്ട് ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്യണമെങ്കിലുള്ള ക്ലിപ്പുകളാണ് ഇത്, പോസിറ്റീവ് നെഗറ്റീവ്. ഇത് സർക്കുലേറ്റർ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാനുള്ള അഡാപ്റ്ററാണ്. അതുപോലെ തന്നെ ഇതാണ് നമ്മൾ പഞ്ചർ ഒട്ടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന റബ്ബറിൻ്റെ പീസ്. ശരിക്കും പറഞ്ഞാൽ ഈ ആണിയോ എന്താ കയറിയെന്ന് വെച്ചാൽ ആ ഹോള് ഇത്തിരി വലുതാക്കിയാലേ ഈ റബ്ബറിൻ്റെ പീസ് അതിനകത്ത് ഇൻസേർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ട്വിസ്റ്റഡ് ആയിട്ടുള്ള ഈ ടൂൾ വെച്ചാണ് ആ ഹോള് വലുതാക്കണത്, തിരിച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് വലുതാക്കുന്നത്. അതിന് ശേഷം ഈ റബ്ബറിൻ്റെ പീസ് ഈ ഗ്യാപ്പിനകത്ത് ഇൻസേർട്ട് ചെയ്തിട്ട് അത് ആ വലുതാക്കിയ ആ ഹോളിനകത്തേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യുകയാണ് ചെയ്യുക. എന്നിട്ട് ഇത് വലിച്ചെടുക്കുമ്പോൾ ഈ ടൂൾ ഇങ്ങോട്ട് വലിച്ചെടുക്കുമ്പോൾ അതവിടെ ഇരിക്കുകയും ചെയ്യും. ആ റബ്ബറിൻ്റെ പീസ് ആ പഞ്ചറായ സ്ഥലത്ത് ഇരിക്കുകയും ചെയ്യും. ഇതും കൂടെ ഊരിപ്പോരുകയും ചെയ്യും. അതിന് ശേഷം എക്സസ് ഉള്ള റബ്ബറിൻ്റെ വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാനാണ് ഇത്. ഇതൊരു ചെറിയ LNK ആണ്. ഈ LNK ഈ ടൂളിൻ്റെ ഇവിടെ ഇൻസേർട്ട് ചെയ്ത് തിരിച്ചു കഴിഞ്ഞാൽ ഈ അറ്റാച്ച്മെൻറ്റ്സ് ടൈറ്റ് ആക്കാനും ലൂസാക്കാനും വേണ്ടിയിട്ടാണ് അത്യാവശ്യം ഉണ്ടെങ്കിൽ. ഈ റബ്ബർ കോമ്പൗണ്ട്, ഈ റബ്ബറിൻ്റെ പീസ് ഓൾറെഡി ഗം അപ്ലൈ ചെയ്തിട്ടുണ്ട് കമ്പനി തന്നെ. അതിന് പുറമെ ഇനിയും ആവശ്യമുണ്ടെങ്കിൽ ഇത് ഇത്രയും കൂടി നമ്മൾ തേച്ചിട്ട് വേണം ഇൻസേർട്ട് ചെയ്യാം. അതിന് 2 പർപ്പസ് ഉണ്ട്. ഇത് തേച്ചാൽ സ്മൂത്തായിട്ട് അത് സ്ലിപ്പ് ചെയ്ത് അകത്തേക്ക് ഇൻസേർട്ട് ആക്കാൻ പറ്റും. മറ്റേതാകുമ്പോൾ അത് പറ്റില്ല. പിന്നെ ഇത് ഒരു പ്ലെയറാണ്. ഇത് നമുക്ക് അവിടെ കയറിയിരിക്കുന്ന ആണിയോ എന്താണെന്ന് വെച്ചാൽ വലിയ സ്ക്രൂ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വലിച്ച് ഊരിയെടുക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ കിറ്റാണ്. ഇതിനകത്ത് ആ സ്ക്രൂ ഡ്രൈവറിൻ്റെ അറ്റാച്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അത് ഏതാവശ്യം എന്ന് വെച്ചാൽ അതെടുത്തിട്ട് ഇവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ സ്ക്രൂ ഡ്രൈവറായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ ഒരു ടയർ പഞ്ചർ കിറ്റിൽ ആവശ്യമുള്ള ഐറ്റംസ്. ഇത് സാധാരണ കയ്യിൽ നമ്മുടെ വണ്ടിയിലുണ്ടെങ്കിൽ നമുക്കറിയാമെങ്കിൽ നമുക്കത് ചെയ്യാം എമർജൻസിയിൽ. അതല്ല വേറെ ആളുടെ ഹെൽപ്പ് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് അത് ചെയ്യാൻ അറിയായിരിക്കും, പക്ഷേ ഈ ടൂളും കാര്യങ്ങളൊന്നും അയാളുടെ കയ്യിൽ ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ വണ്ടിയിലുണ്ടെങ്കിൽ നമുക്കതെടുത്ത് അയാൾക്ക് കൊടുത്തത് പഞ്ചർ ശരിയാക്കാൻ പറ്റും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ദയവായി എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയും ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. Thank you for your kind support, dear friends.